ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ലിപ്സ്റ്റിക്കിൻ്റെ അൺബോക്സിംഗ് ആയിട്ടാണ്. അത് വേറൊന്നുമല്ല, പവർ സ്റ്റേ മാറ്റ് ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ഒരു രക്ഷയില്ലാത്തൊരു കളറാണ് കേട്ടോ. നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടോണിനും പറ്റുന്ന ഒരു അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. ഇത് നമുക്ക് വാട്ടർ പ്രൂഫാണ്, അതുപോലെ തന്നെ സ്മച്ച് പ്രൂഫാണ്. 12 hours ലാസ്റ്റിംഗ് ആണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ടെക്സ്ചർ വൈസ് പറയുകയാണെങ്കിൽ നല്ല ക്രീമി ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ്. നമുക്ക് ലിപ്പിൽ അപ്ലൈ ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ പെട്ടെന്ന് നമ്മളെ ലിപ്പിലോട്ട് അബ്സോർബ് ആവും. ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ഷെയ്ഡാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ബൈ.